ഫാമിലിക്കാണെങ്കിലും എല്ലാ ആൾക്കാർക്കും വന്ന് കാണാൻ പറ്റുന്ന കുടുംബ പ്രേക്ഷകർ എന്തായാലും ഈ സിനിമ ഭയങ്കരമായിട്ട് സ്വീകരിക്കും. പിന്നെ ഒരു ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ലവ് സ്റ്റോറിയാണ് ഈ കാതൽ ദ കോർ എന്ന് നമ്മൾ കേൾക്കുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ലവ് സ്റ്റോറി അല്ല. ഇതിൽ അവർ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന ലവ് തന്നെ ഈ ലവിൻ്റെ ഏറ്റവും പ്യുവറസ്റ്റ് ഫോം എന്താണ്, അതാണ് സത്യം പറഞ്ഞാൽ ഈ കാതൽ ദ കോർ എന്നാണ്. അപ്പോൾ ഈ ലവിൻ്റെ കോറിലേക്കാണ് സത്യം പറഞ്ഞാൽ ഈ സിനിമ ഇറങ്ങി ചെല്ലുന്നത്. സത്യസിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ തിയേറ്റർ വാച്ചബിൾ മസ്റ്റ് വാച്ച് എന്ന് പറയാം. നമുക്ക് വളരെ റയറായിട്ട് ഈ ഒരു ടൈപ്പ് ജോണർ അല്ലെങ്കിൽ ഈ സ്റ്റൈൽ തിയേറ്റർ എക്സ്പീരിയൻസ് നമ്മൾ ലയിച്ച് പോകുന്ന സിനിമകൾ എന്നൊക്കെ പറയുന്നത് അങ്ങനെയുള്ള വളരെ റയർ ഫിലിംസേ വരാറുള്ളൂ. അതും വർഷങ്ങൾക്ക് ശേഷം അങ്ങനൊരു സിനിമയാണ് കാതൽ എന്ന് പറയുന്നത്. സാധ്യ സിനിമ മമ്മൂക്കയുടെ പെർഫോമൻസ് പറയേണ്ട കാര്യമില്ല. ജ്യോതിക മമ്മൂക്ക കോമ്പിനേഷൻ സീൻസ് ഇതിൽ പേരറിയത്തില്ലാത്ത ഒരുപാട് പേര് അഭിനയിച്ചിട്ടുണ്ട്. അതെല്ലാം സാധ്യ പെർഫോമൻസാണ് എല്ലാവരുടെയും എന്നാ പറയുക, തിയേറ്ററിൽ തന്നെ വന്ന് വാച്ച് ചെയ്യേണ്ട ഒരു പടമാണ് ഇത്. പടം പറഞ്ഞു വെക്കുന്ന ഒരു സബ്ജക്റ്റ് സൊസൈറ്റി ചർച്ച ചെയ്യാൻ പോകുന്നതല്ല, ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ പടത്തിലെ കണ്ടൻറ് എന്ന് പറയുന്നത്. അതിൽ ഫസ്റ്റ് ഓഫ് ഓൾ കയ്യിൽ കൊടുക്കേണ്ട ജിയോ ബേബിക്കും റൈറ്റേഴ്സും ഉണ്ട്. അവരെടുത്തേക്കുന്ന ഒരു ഉറച്ച ഡിസിഷനാണ് ഈ പടം സംഭവിച്ചത്. മമ്മൂട്ടി കമ്പനിക്ക് ഒരു വലിയ കയ്യടി, അതുപോലെ ഇനി മ്യൂസിക് ഡയറക്ടർക്ക് നല്ല പാട്ടുകൾ, അപ്പോൾ നല്ല പാട്ടുണ്ട്. ജോസഫിന് ശേഷം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു പാട്ടുണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഉള്ളിൽ ഭയങ്കര ഇപ്പോഴും ഒരു ഉള്ളിൽ കിടപ്പുണ്ട്. ആ പടം കണ്ടിറങ്ങി വന്നൊരു ഫീൽ 99% എങ്കിലും ആൾക്കാർക്ക് ഞാൻ ഉറപ്പിച്ചു പറഞ്ഞാൽ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ നിങ്ങൾ ഈ ലൈഫ് അവരുടെ കോമനയുടെ മാത്യുവിൻ്റെ ലൈഫ് നിങ്ങളിൽ ഒരാളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ടച്ച് ചെയ്തിട്ട് നിങ്ങൾ ഇറങ്ങി വരുന്ന സൂപ്പർ സിനിമയായിരിക്കും കാതൽ എന്നുള്ള ഒരു ഡൗട്ടില്ല. മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് സിനിമയാണ്. ഈ ഒരു ആഫ്റ്റർ കോവിഡ് ഈ കഴിഞ്ഞ ഒരു 4 മമ്മൂട്ടി കമ്പനിയുടെ 4 സിനിമകളും എല്ലാം ഒന്നിനൊന്ന് മിച്ചമാണ്. ഇത് സ്പെഷ്യലാണ് ഈ സിനിമ. ഇപ്പൊ കാതൽ എന്ന് പറയുന്ന പടം മമ്മൂക്കയുടെ നമ്മൾ ഒരുപാട് പ്രതീക്ഷയോട് കാണാനായിട്ട് തിയേറ്ററിൽ കാണാൻ വിചാരിച്ചപ്പെടും. തിയേറ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിനകത്ത് ബഗാസാർ മമ്മൂക്ക എന്നുള്ള കഥാപാത്രം ഇല്ല ഇതിനകത്ത്. ഇതിനകത്ത് മമ്മൂക്ക ഒരു സാധാരണ കഥാപാത്രമായിട്ട് അഭിനയിച്ചേക്കുന്നു. അതുകൊണ്ട് കൂടുതൽ അഭിനയ മുഹൂർത്തങ്ങളൊന്നും മമ്മൂക്കയ്ക്ക് ഇതിനകത്ത് കാഴ്ചവെക്കേണ്ട കാര്യമില്ല. അതായത് സാധാരണക്കാരനോട് സാധാരണ രീതിയിലൊരു കുടുംബത്തിലൊരു ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ മറ്റുള്ള ഫ്രണ്ട്സിനോടൊക്കെ എങ്ങനെ ഇടപെടുന്നു ആ ഒരു രീതിയിലെ പെർഫോമൻസ് മാത്രം പുള്ളിക്ക് ഇതിനകത്ത് കാഴ്ചവെക്കേണ്ടി വന്നിട്ടുള്ളൂ. പിന്നെ കഥയിൽ പറയുകയാണെങ്കിൽ ഈ കഥ എന്ന് പറഞ്ഞാൽ ഇതിലൊരു പ്രത്യേക ഒരു ഇതാണ് കഥ. ഇതേപോലെയുള്ള സീനുകളൊന്നും ഇതിനകത്തില്ല. ഒരു കുടുംബമായിട്ട് കാണത്തക്ക രീതി കാണാതിരിക്കാൻ തക്കുള്ള യാതൊരുവിധ പ്രത്യേകത ഈ പടത്തിലില്ല. സാധാരണ കുടുംബം എന്നുള്ള പറയും. പക്ഷേ വിഷയം ഒരു വലിയ വിഷയമാണ്. കാരണം നമ്മുടെ ചെറുപ്പകാലത്തുണ്ടാകാവുന്ന സ്വഭാവ വൈകൃതങ്ങൾ അത് നമ്മുടെ കുടുംബജീവിതത്തിൽ എങ്ങനെ ബാധിക്കും, അങ്ങനെ ബാധിക്കുകയാണെങ്കിൽ അത് നമ്മുടെ കുടുംബജീവിതത്തിൽ നല്ലൊരു ഭാര്യയുടെ ഇതോടുകൂടി നമുക്കത് മാറ്റിയെടുക്കാൻ സാധിക്കും എന്ന് കാണിക്കുന്ന ഒരു മെസ്സേജാണ് ഇതിലൂടെ നമുക്ക് കിട്ടുന്നത്.